ഹായ്, ഞാൻ ഡോക്ടർ റിസ. ഇന്ന് സംസാരിക്കുന്നത് ഗർഭാവസ്ഥയിൽ ഗർഭസ്ഥ ശിശുവിന്റെ എക്കിള് പല സ്ത്രീകൾക്കും അനുഭവപ്പെടാറുണ്ട്. എന്ത് കാരണങ്ങൾ കൊണ്ടാണ് കുഞ്ഞുങ്ങളുടെ എക്കിള് ഗർഭിണിക്ക് ഫീൽ ചെയ്യുന്നത്? ഇങ്ങനെ കുഞ്ഞുങ്ങൾ എക്കിള് എടുക്കുന്നതിന്റെ പ്രധാന കാരണം കുഞ്ഞ് വയറിനകത്ത് സേഫ് അല്ലാത്തത് കാരണമാണ്. ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ എന്തൊക്കെയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്? ഇത് പേടിക്കേണ്ടതുണ്ടോ? അതുപോലെ പലരും ചോദിക്കുന്ന ഒരു കാര്യമാണ് കുഞ്ഞ് എക്കിള് എടുക്കുന്നത് കുഞ്ഞിന്റെ മൂവ്മെന്റ്സ് ആയിട്ട് കൗണ്ട് ചെയ്യാൻ പറ്റുമോ എന്നുള്ളത്. ഇതുപോലെയുള്ള കോമൺ ആയിട്ട് ഗർഭസ്ഥ ശിശുവിന്റെ എക്കിളിനെ കുറിച്ച് ചോദിക്കുന്ന കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ സംസാരിക്കുന്നത്. ആദ്യം തന്നെ നമുക്ക് ഗർഭസ്ഥ ശിശുവിൽ എക്കിൾ ഉണ്ടാവുന്നതിന്റെ കാരണം എന്താണെന്ന് നോക്കാം. വയറിലെ അറയിൽ നിന്ന് നെഞ്ചിലെ അറയെ വേർതിരിക്കുന്ന പേശിയുടെ അനിയന്ത്രിതമായ സങ്കോചങ്ങൾ, അതായത് ഡയഫ്രത്തിന്റെ അനിയന്ത്രിതമായിട്ടുള്ള സങ്കോചങ്ങൾ മൂലമാണ് ഗർഭസ്ഥ ശിശുവിന് എക്കിൾ ഉണ്ടാവുന്നത്. ഗർഭപാത്രത്തിൽ അമ്നിയോട്ടിക് ഫ്ലൂയിഡ് ദ്രാവകം ശ്വസിക്കുകയും പുറന്തള്ളുകയും കുഞ്ഞുങ്ങൾ ചെയ്യുന്നത് കാരണം കുഞ്ഞുങ്ങൾ ശ്വസനം പരിശീലിക്കുന്നുണ്ട്. ചിലപ്പോൾ ഒരു കുഞ്ഞ് അമിതമായിട്ട് ഈ ഒരു അമ്നിയോട്ടിക് ഫ്ലൂയിഡ് എന്ന ദ്രാവകം ശ്വസിക്കുമ്പോൾ ഡയഫ്രം പേശിക്ക് ഇറിറ്റേഷൻ സംഭവിക്കുന്നത് കാരണമാണ് എക്കിൾ ഉണ്ടാവുന്നത്. ഇനി എപ്പോഴാണ് ഗർഭസ്ഥ ശിശുവിന് എക്കിൾ ഉണ്ടാവുന്നതെന്ന് നോക്കാം. ഗർഭകാലത്തിന്റെ ആദ്യ മാസങ്ങളിൽ തന്നെ ചില ഗർഭിണികൾക്ക് കുഞ്ഞുങ്ങളുടെ എക്കിൾ ഫീൽ ചെയ്യാറുണ്ട്. എന്നാൽ ഗർഭകാലത്തിന്റെ സെക്കൻഡ് ആൻഡ് തേർഡ് ട്രൈമസ്റ്ററിലാണ്, അതായത് 4ാം മാസത്തിന് ശേഷമാണ് മിക്കവർക്കും കുഞ്ഞുങ്ങളുടെ എക്കിൾ കൂടുതലായിട്ട് അനുഭവപ്പെടാറുള്ളത്. ഇനി എങ്ങനെയാണ് ഗർഭസ്ഥ ശിശുവിന്റെ എക്കിള്, അതായത് ഹിക്കപ്സ്, ഗർഭിണിക്ക് ഫീൽ ചെയ്യുന്നതെന്ന് നോക്കാം. വയറിന് മുകളിലൂടെയുള്ള ചെറിയ താളങ്ങൾ പോലെയോ അല്ലെങ്കിൽ ചെറിയ ഒരു തുടിപ്പ് പോലെയൊക്കെ ആയിരിക്കും കുഞ്ഞുങ്ങളുടെ ഹിക്കപ്സ് ഫീൽ ചെയ്യുന്നത്. ഹിക്കപ്സ് നിങ്ങൾക്ക് ചിലപ്പോൾ കുറച്ച് നിമിഷം മുതൽ കുറച്ച് മിനിറ്റുകൾ വരെ നീണ്ടു നിൽക്കുന്നതാണ്. ഇനി ഗർഭപാത്രത്തിൽ കുഞ്ഞിന് എന്തെങ്കിലും പ്രശ്നമുള്ളത് കൊണ്ടാണോ കുഞ്ഞുങ്ങൾക്ക് ഇങ്ങനെ എക്കിൾ എടുക്കുന്നത് എന്നതാണ്. പ്രധാനമായിട്ടും ഞാൻ പറഞ്ഞു, ഡയഫ്രത്തിന് ഇറിറ്റേഷൻ സംഭവിക്കുന്നത് കാരണമാണ് കുഞ്ഞുങ്ങൾക്ക് ഇങ്ങനെ എക്കിൾ ഉണ്ടാവുന്നത്. അല്ലാണ്ട് കുഞ്ഞ് വയറിനകത്ത് ഹെൽത്തി അല്ലാത്തത് കൊണ്ടോ മറ്റൊന്നും കാരണമല്ല കുഞ്ഞുങ്ങൾക്ക് എക്കിൾ ഉണ്ടാവുന്നത്. ഇനി ഗർഭപാത്രത്തിൽ കുഞ്ഞുങ്ങൾക്ക് എക്കിൾ എടുക്കുന്നത് സാധാരണയാണോ എന്ന് പലരും ചോദിക്കുന്ന ഒരു കാര്യമാണ്. സാധാരണയായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ് കുഞ്ഞുങ്ങളുടെ ഹിക്കപ്സ് ഗർഭിണിക്ക് ഫീൽ ചെയ്യുന്നത്. ഇത് കുഞ്ഞിന്റെ ശ്വസന വ്യവസ്ഥ ശരിയായി വികസിക്കുന്നു എന്നതിന്റെ ഒരു സൂചന കൂടിയാണ്. എന്നാൽ എല്ലാ ഗർഭിണികൾക്കും കുഞ്ഞുങ്ങളുടെ ഹിക്കപ്സ് ഗർഭകാലത്തിന്റെ അവസാനം വരെ ചിലപ്പോൾ കിട്ടിക്കോണമെന്നില്ല. ചില ഗർഭിണികൾക്ക് ഈ കുഞ്ഞിന്റെ ഹിക്കപ്സ് ദിവസത്തിൽ 1 മണിക്കൂറിനുള്ളിൽ തന്നെ പല തവണയായിട്ട് കിട്ടാം. ചിലപ്പോൾ ദിവസത്തിൽ അല്ലെങ്കിൽ ആഴ്ചയിലൊക്കെ ആയിരിക്കും കുഞ്ഞുങ്ങളുടെ ഹിക്കപ്സ്, അതായത് എക്കിള് ഗർഭിണികൾക്ക് ഫീൽ ചെയ്യാറുള്ളത്. ഗർഭസമയത്ത് ഉണ്ടാവുന്ന ഗർഭസ്ഥ ശിശുവിൽ ഉണ്ടാവുന്ന ഈ എക്കിള് അമ്മയ്ക്ക് കുഞ്ഞിന് യാതൊരു തരത്തിലുള്ള പ്രശ്നവും ഉണ്ടാക്കുന്നതല്ല. ഇനി ഇങ്ങനെ കുഞ്ഞുങ്ങളുടെ എക്കിള് വന്നു കഴിഞ്ഞാൽ ഗർഭിണി എന്തൊക്കെയാണ് ചെയ്യേണ്ടത് എന്നതാണ്. പ്രത്യേകിച്ച് നമുക്കിതിൽ യാതൊന്നും തന്നെ ചെയ്യാനില്ല. എങ്കിലും ചില ഗർഭിണികൾക്ക് കുഞ്ഞുങ്ങളുടെ ഹിക്കപ്സ് വരുന്ന സമയത്ത് അവരുടെ ശ്രദ്ധ കൂടുതലായിട്ട് ഈ ഒരു കുഞ്ഞുങ്ങളുടെ എക്കിളിലേക്ക് പോകുന്നത് കാരണം അത് അവർക്ക് ചിലപ്പോൾ കുറച്ച് ബുദ്ധിമുട്ട് ഉണ്ടാക്കുന്നതാണ്. അപ്പൊ ഇങ്ങനെയുള്ള സമയത്ത് ഗർഭിണികൾ അവരുടെ പൊസിഷൻ ഒന്ന് ചേഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. കുറച്ച് സമയം നടക്കാനോ അല്ലെങ്കിൽ എന്തെങ്കിലും ഭക്ഷണമൊക്കെ കഴിക്കാനും കൂടെ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ഗർഭസ്ഥ ശിശുവിന്റെ എക്കിൾ എടുക്കുന്നത് എത്ര മിനിറ്റ് വരെ നീണ്ടു നിൽക്കാം എന്നുള്ളതാണ്. കുറച്ച് മിനിറ്റുകൾ മുതൽ 15 മിനിറ്റ് വരെയൊക്കെ നീണ്ടു നിൽക്കാറുണ്ട് ചില കേസിൽ കുഞ്ഞുങ്ങളുടെ എക്കിൾ എടുക്കുന്നത്. ഇനി പലരും ചോദിക്കുന്ന ഒരു കാര്യമാണ് കുഞ്ഞുങ്ങളുടെ കിക്സ്, അതായത് കുഞ്ഞുങ്ങളുടെ മൂവ്മെന്റ്സ് ആയിട്ട് നമുക്ക് കുഞ്ഞുങ്ങളുടെ എക്കിൾ കൗണ്ട് ചെയ്യാൻ പറ്റുമോ എന്നുള്ളത്. ഗർഭസ്ഥ ശിശുവിന് എക്കിൾ ഉണ്ടാവുന്നത് ഡയഫ്രം പേശിയുടെ അനിയന്ത്രിതമായിട്ടുള്ള സങ്കോചങ്ങൾ മൂലമാണ്. എന്നാൽ ഗർഭപാത്രത്തിൽ കുഞ്ഞിന് ചുറ്റും സഞ്ചരിക്കുന്നത് മൂലമുണ്ടാവുന്ന ചലനങ്ങളാണ് ബേബി കിക്സ് എന്ന് പറയുന്നത്. കുഞ്ഞുങ്ങൾ വയറിനകത്ത് തിരിയുന്നതും മറിയുന്നതും കൈവച്ചിട്ട് ചവിട്ടുന്നതും കുത്തുന്നതൊക്കെയാണ് നമ്മൾ കുഞ്ഞുങ്ങളുടെ കിക്സ് ആയിട്ട് കൗണ്ട് ചെയ്യുന്നത്. കുഞ്ഞിന്റെ വളർച്ച ഓരോ മാസവും കൂടുന്തോറും കുഞ്ഞുങ്ങളുടെ മൂവ്മെന്റ്സ് ശക്തമായിട്ട് ഗർഭിണികൾക്ക് ലഭിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ കുഞ്ഞുങ്ങളുടെ ഹിക്കപ്സ് ഒരിക്കലും കുഞ്ഞുങ്ങളുടെ മൂവ്മെന്റ്സ് ആയിട്ട് കൗണ്ട് ചെയ്യുന്നതല്ല. ഗർഭസ്ഥ ശിശുവിന് എക്കിൾ ഉണ്ടാവുന്നത് കുഞ്ഞ് ഗർഭപാത്രത്തിൽ സേഫ് അല്ലാത്തത് കൊണ്ടാണോ അതോ മറ്റെന്തെങ്കിലും കാരണങ്ങൾ കൊണ്ടാണോ ഉണ്ടാവുന്നത് എന്നത് ഈ ഒരു വീഡിയോയിലൂടെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഗർഭസ്ഥ ശിശുവിന്റെ എക്കിൾ പല ഗർഭിണികൾക്കും ഫീൽ ചെയ്തിട്ടുണ്ടാവും. നിങ്ങൾക്ക് ഇതുപോലെ ഫീൽ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കമന്റ് ചെയ്യാൻ മറക്കരുത്. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ മറ്റുള്ളവർക്കും കൂടെ ഷെയർ ചെയ്ത് കൊടുക്കുക. എന്തെങ്കിലും ഡൗട്ടുകൾ ഉണ്ടെങ്കിൽ കമന്റ് ആയിട്ട് ചോദിക്കാവുന്നതാണ്. അടുത്തൊരു വീഡിയോയിൽ കാണുന്നത് വരെ ബൈ.